ഒരുപാട് പ്രത്യേകതകളുള്ളൊരു വണ്ടിയാണ് Peugeot 3008. ഇതിൻ്റെ ഗ്രില്ല് കണ്ടോ, ഒരു ഫ്രെയിംലെസ് ഗ്രില്ലാണ് ഈ വണ്ടിയിൽ വന്നത്. ഈ രണ്ട് ഹെഡ് ലാമ്പ്സിനെ കണക്ട് ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു ഗ്രില്ലാണ്. അടുത്ത പ്രത്യേകത ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. ഒരു ഹെക്സഗൺ ഷേപ്പിലാണ്, മേലെ ഫ്ലാറ്റാണ്. പക്ഷേ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിന് അത്യാവശ്യം നല്ല വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ടിങ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കാണാത്തൊരു മെറ്റീരിയൽ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു ക്ലോത്ത്, ജീൻസിൻ്റെ ക്ലോത്ത് പോലത്തെ ഒരു മെറ്റീരിയലും കൂടെ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചസ് ഉണ്ടോ, പിയാനോയിലെ കീസ് പോലെയാണ് ഇതിൻ്റെ സ്വിച്ചസ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെ ഗിയർ ഷിഫ്റ്ററിന് ചുറ്റിലും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കയ്യിലും സാധനമായിട്ട് വരുമ്പോൾ ബൂട്ടിലേക്ക് എന്തെങ്കിലും വെക്കണമെങ്കിൽ നമ്മൾ സ്വിച്ച് ഒന്നും തപ്പി പോകേണ്ട ഒരു ആവശ്യമില്ല. നേരെ ബാക്കിൽ വരിക, നമ്മുടെ കാല് ഇതിൻ്റെ അടിയിൽ കൂടെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇങ്ങോട്ട് വെക്കാം. കണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി. ഇങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകളുള്ള Peugeot 3008 ഒരു ഫുൾ റിവ്യൂ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്.